ഈ ലേറ്റ് നൈറ്റ് ക്രേവിങ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഭയങ്കര വികാരം തന്നെ കേട്ടോ. അപ്പോൾ കർക്കിടക മാസമൊക്കെ അല്ലേ വരുന്നതെന്ന് വിചാരിച്ച് ഞങ്ങൾ ക്ലീനിങ്ങൊക്കെ സ്റ്റക്കായി കിടക്കുകയായിരുന്നു പനിയായിട്ട് ഒരു രണ്ടാഴ്ചയായിട്ട്. എന്നാൽ വിചാരിച്ചു ഫുൾ വീട് മൊത്തത്തിലൊന്ന് ക്ലീൻ ചെയ്തേക്കാന്ന് വിചാരിച്ച് ക്ലീനിങ്ങിൽ ഇറങ്ങിയ കാരണം കൊണ്ട് വൈകുന്നേരം സ്പെഷ്യലായിട്ടൊന്നും ഉണ്ടാക്കാൻ പറ്റിയില്ല. അവന് ക്ഷീണമായി. അവന് വിചാരിച്ചു ഫ്രിഡ്ജിൽ കുറച്ച് മാവിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ ദോശയും ചമ്മന്തിയൊക്കെ വെച്ചിട്ട് അന്നത്തെ ദിവസം അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ച് അതും വെച്ച് ഞങ്ങൾ കിടന്നു. 12 മണിയൊക്കെ കഴിഞ്ഞു. ഒരേ അറിഞ്ഞേട്ടൻ്റെ വയറിന്ന് കുട്ടു സൗണ്ട്, വിശപ്പ്. ഫ്രിഡ്ജിൽ കുറച്ച് ചിക്കൻ ഇരിക്കുന്നുണ്ടായിരുന്നു. ഒരു തട്ടിക്കൂട്ട് കറി അങ്ങ് ഉണ്ടാക്കി. ഭാസ്കരേട്ടൻ്റെ തട്ടുകട ഉണ്ടായിരുന്നു, അവിടെ നിന്ന് ഒരു 3 പൊറോട്ടയും മേടിച്ചു. മീൻ കറി ആയിക്കോട്ടെ, ചിക്കൻ കറി ആയിക്കോട്ടെ, ബീഫ് ആയിക്കോട്ടെ, പൊറോട്ടയ്ക്ക് അതൊരു കോമ്പിനേഷൻ തന്നെ കേട്ടോ. അപ്പോൾ ആ പൊറോട്ടയും എടുത്തതിൽ ഒരു ചിക്കൻ്റെ കഷ്ണം, കുറച്ച് ചാറും ഒരു ഒനിയനും അങ്ങ് മിക്സ് ചെയ്തിട്ട് അങ്ങോട്ട് കഴിച്ചാണ്ടല്ലോ, എൻ്റെ പൊന്നേ, വേറെ ഒന്നും വേണ്ട.